ഞാൻ ഓൾറെഡി കണ്ടതാണ്. ഞാനിതിപ്പോ ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമല്ലേ, മൂന്നാമത്തെ ദിവസം ഒന്നും കൂടി കാണാനായിട്ട് വന്നത്. നമുക്ക് ആദ്യം കുറച്ച് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു സബ്ജക്ട് ആദ്യം നെഗറ്റീവ് കേൾക്കുമ്പോൾ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സിനിമ കാണുമ്പോഴും എനിക്ക് ആദ്യം തോന്നിയ അതേ സന്തോഷം തന്നെയാണ് കിട്ടുന്നത്. അതേ എൻജോയ്മെന്റും അന്ന് നിന്ന് അന്ന് ഞങ്ങൾ എൻ്റെ അടുത്ത് നെറേറ്റ് ചെയ്ത സബ്ജക്ട് അതേപോലെ തന്നെയാണ് എടുത്തേക്കുന്നത്. സോ ഐ എം എക്സ്ട്രീംലി ഹാപ്പി. അപ്പൊ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ വരിക, കാണുക. ആൻഡ് വന്നവർക്ക് കണ്ടവർക്ക് താങ്ക് യു സോ മച്ച്. താങ്ക് യു. എന്താണ്? അതെ അതെ അതെ, ഒന്നുമില്ല, അതിൻ്റെ കഥ തന്നെയാണ്. അത് എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്ത രീതിയും പിന്നെ അതിന് ഇൻവോൾവ് ആയിരുന്ന ടീമും. ഞങ്ങളുടെ ഡയറക്ടർ എവിടെ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ഡയറക്ടർ എവിടെ? വരുന്നത് എല്ലാവരും കാണട്ടെ. അഖിൽ എൻ്റെ അടുത്ത് ഇത് നറേറ്റ് ചെയ്യുമ്പോൾ അഖിലിന് 21 വയസ്സാണ്. അന്ന് തൊട്ട് നമ്മളിപ്പോൾ ഒരു 3 വർഷമായി. അതിനുശേഷം കോവിഡ് വന്നു, ഞങ്ങൾ 2-3 വേർഷൻസ് ഓഫ് സ്ക്രിപ്റ്റിലിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെയും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അറിവ് കുറവുള്ളതിൻ്റെയും ഒരു പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ ഈ സിനിമ സംസാരിക്കുന്ന കാര്യങ്ങളും ഇത് എടുത്തിരിക്കുന്ന രീതിയും എന്നെ ഒരുപാട് ആനന്ദിപ്പിച്ചു. കാണുമ്പോൾ ആസ് എൻ ഓഡിയൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. ഇനി എന്തെങ്കിലും പറയണ്ടേ? പറ പറഞ്ഞു. ലേഡീസിന് പറ്റിയ സിനിമയാണ്, ലേഡീസിനല്ല ഫാമിലിക്ക് പറ്റിയ സിനിമയാണ്. എല്ലാവരും വന്ന സിനിമ കാണാം. ഫാമിലി ഓഡിയൻസ് ഫാമിലി ആയിരുന്നു. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിമ്പിൾ പടമാണ്. എല്ലാവരും വന്ന സിനിമ ആണ്, അത്ര പറയാനുള്ളൂ. ഓക്കേ, ഓക്കേ, താങ്ക് യു. ബൈ ബൈ ബൈ. ഇനി സിനിമ അടിപൊളി സിനിമയാണ്. ഇപ്പോൾ പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് സബ്ജക്ട്, ഒരിക്കലും ഒന്നും പ്രതീക്ഷിക്കാത്തൊരു നല്ലൊരു ക്ലൈമാക്സും ഉണ്ട്. നല്ല പടമാണ്. അപ്പോൾ കാണാത്തവരെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഐഷു ചേച്ചി ആയാലും എല്ലാവരുടെയും ഒരു കിടിലം പെർഫോമൻസ് ആണ് അർച്ചന 31 നോട്ട് ഔട്ട്. സോ എല്ലാവരും തീർച്ചയായിട്ടും കാണാത്തവർ എന്തായാലും ഉറപ്പായിട്ട് കാണണം. ഒരു ഫീൽ ഗുഡ് മൂവി. താങ്ക് യു. നല്ല ഡിഫറെൻ്റ് ഒരു അപ്രോച്ചായിരുന്നു. കുറേ ക്യാരക്ടേഴ്സ്, ഐ മീൻ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന കുറേ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റി. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ശരിക്കും ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയ ഒരു നല്ല സിനിമയാണ്. സൂപ്പർ. ഇത്രയും വർഷത്തു നിന്നേ വളരെ വ്യത്യസ്തമായൊരു തോട്ടം അവതരിപ്പിക്കുകയും അല്ലേ. അത് മാത്രമല്ല, സ്ക്രിപ്റ്റിലെ ഡൈവേർഷനൊക്കെ വളരെ വളരെ പോസിറ്റീവാണ്. ഇതൊരു രസകരമായ ശ്രദ്ധിക്കപ്പെടേണ്ട സിനിമ. നല്ല രസമുള്ള പടമാണ്. ഇത് 2-ാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അഭിനയിച്ചേക്കുന്നതുകൊണ്ട് പറയുന്നതല്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫാമിലി ഓഡിയൻസിന് വന്ന് കാണാൻ പറ്റുന്ന നല്ല മെസ്സേജ് ഉള്ളൊരു പടമാണ്. ഐഷു പറഞ്ഞ പോലെ തന്നെ, സോ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഓക്കെ, നല്ല പടമായിരുന്നു. നല്ല പടമായിരുന്നു. പടം ശരിക്കും വളരെ വ്യത്യസ്തമായ പ്ലോട്ടിൽ പോകുന്ന ഒരു പടമാണ്. പക്ഷെ അത് എടുത്തിരിക്കുന്ന രീതിയാണെങ്കിലും വളരെയധികം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒന്നും പറയാനില്ല, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് തന്നെ മാറി ഈ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക്. ഇറ്റ്സ് എ റിയലി വണ്ടർഫുൾ ഫിലിം. അടിപൊളിയാണ്. ഒരു പെൺകുട്ടി അവളുടെ മാരേജിന് മുമ്പേ അവൾക്കുണ്ടാകുന്ന പ്രോബ്ലങ്ങൾ കൊണ്ട് അവൾക്ക് മനസ്സിലുണ്ടാകുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളെ അവൾ നേരിടാൻ അവൾ എടുക്കുന്ന അവളുടെ ഡിസിഷൻ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ഡിസിഷൻ. അതും ഈശ്വരൻ എന്ന് പറഞ്ഞ വ്യക്തിയെ, പുള്ളി ഈശ്വരനെ അവർ ക്ഷേത്രത്തിൽ പോയി കാണുന്നില്ല, പക്ഷേ ഈശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇന്ദ്രൻസിൻ്റെ രൂപത്തിൽ വന്നത് ഈശ്വരനാണ്. അപ്പോൾ ഈശ്വരൻ എന്നുള്ളത് സർവ്വതിനും സാക്ഷിയായി മിണ്ടാതെ നിൽക്കുന്നു. അദ്ദേഹം ഒരു അഭിപ്രായം പറയുന്നില്ല. അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കുന്നു. അവളുടെ പ്രീതി കിട്ടിയ ഉടനെ പുള്ളി ഉടനെ ഒരു സൊല്യൂഷൻ അവർക്ക് കൊടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയമില്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഇതൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ കൊടുത്ത മെസ്സേജ് വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ്, കോൺഫിഡൻ്റ് ആയിട്ടുള്ള മെസ്സേജ്. എല്ലാവരും ഈ പടം കാണണം. വളരെ ഗംഭീരമായ പടം. ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ റിവ്യൂസ് നോക്കാണ്ട് വന്ന് കാണുക. അപ്പോൾ അവനവൻ്റെ വിലയിരുത്തൽ വെച്ചിട്ടാണല്ലോ നമ്മളൊരു സിനിമ കാണേണ്ടത്.
അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ഈ കഥ ഏകദേശം ഒക്കെ അറിയാമെങ്കിലും സിനിമയുടെ ഒരു മുഴുവൻ രൂപം തിയേറ്ററിലാണല്ലോ കണ്ടത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ആ ഒരു മെസ്സേജ് പോരായ്മകളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊക്കെ മാറ്റിവെച്ചാൽ സിനിമയിലൊരു മെസ്സേജ് ഉണ്ടല്ലോ, അത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം ആക്ച്വലി എല്ലാവരും വന്ന് കാണണം. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് പ്രാക്ടീസ് ചെയ്യുന്നത് തിയേറ്ററിലായിരിക്കും. തിരക്കൊക്കെ കുറഞ്ഞ് നല്ല, അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് സേഫായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണണം എന്നാണ് ഞാൻ പറയുന്നത്. താങ്ക് യു, കീപ് സപ്പോർട്ട്.